വാട്ടർഫോൾസിലേക്ക്. അപ്പം അങ്ങോട്ട് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. റബ്ബർ തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെയാണ് നമ്മൾ ഈ യാത്ര പോകുന്നത്. അത് നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് കുറച്ച് ദൂരം നമുക്ക് നടന്നു പോകാനുള്ള ഒരു എളുപ്പം വഴിയാണ്. ഇതേപോലെ തന്നെ വേറൊരു റൂട്ട് ഉണ്ട്, അത് കുറച്ചും കൂടെ നമ്മൾ ഹിൽ സ്റ്റേഷൻ മേളിൽ കയറിയിട്ടുള്ള റൂട്ടാണ്. അപ്പോൾ ഈ വഴിയാണ് ഞങ്ങളിപ്പോൾ ആദ്യം പോകുന്നത്. വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് എല്ലാം നമുക്ക് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി കാഴ്ചകൾ നമുക്ക് കാണാം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rchikootiലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത് ആനച്ചാടിക്കൂത്ത് വാട്ടർഫോൾസിൻ്റെ അവിടെയാണ്. അപ്പോൾ ഇതിവിടെ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ സീഫഞ്ഞാൻ്റെ കസിൻസ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെയാണ് ഈ കാണുന്നതെല്ലാം. ലോറൻസുകൾ, അശോക് ഇന്നലെ ബാംഗ്ലൂരിൽ നിന്ന് എത്തി, അങ്കിളുണ്ട്, വിജയ് ഉണ്ട്, ജാക്കൊക്കെ ഫ്രാൻസിൽ നിന്ന് വന്നാണ് കേട്ടോ ജാക്കൊക്കെ. അപ്പോൾ ഇവരെവിടെ ഞങ്ങളുടെ മക്കളെല്ലാവരും ഉണ്ട്. സ്റ്റീഫൻ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിതേ വാട്ടർഫോൾസിൻ്റെ അങ്ങോട്ട് പോകും. അപ്പോൾ ആദ്യമായിട്ടാണ് ഇവർക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ അവർ അവിടെ കയറി, നമ്മുടെ അറിയാം ഈ പാറയിൽ കൂടെ കയറി വേണം വരാൻ. സ്റ്റെപ്പ് പോലെയൊക്കെ അവിടെ ഉണ്ട്, പക്ഷെ ഇതിൽ കയറി വരുമ്പോൾ അവർ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അവർക്ക് കുറച്ച് ടയേർഡായി. അപ്പോൾ നമ്മൾ വന്ന വഴിയാണിത്. അപ്പോൾ ഇനി നമ്മൾ അങ്ങോട്ട് പോകണം. അവിടെ ചെല്ലുമ്പോഴാണ് നമുക്ക് കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്കിനി അവിടെ പോയിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം. ചേച്ചി ഒക്കെ പോവാം. ഓക്കെ പോവാം.
வரவேல தெரியுமா எல்லாம் டான்ஸ் ஆடுங்க எல்லாம் டான்ஸ் ஆட முடியாது நினைக்க வண்டியில் போகணும் வண்டியில் போகணும்டா இல்லை அதெல்லாம் உடம்பு எல்லாம் போகும்
ഫ്രണ്ട്സ് സമയം പോയത് അറിഞ്ഞില്ല കേട്ടോ. ഞങ്ങൾ ഏകദേശം 2 മണിക്കൂറിനടുത്ത് ഞങ്ങൾ അവിടെ വെള്ളത്തിൽ എല്ലാവരും കൂടെ കളിച്ചു. ഇപ്പോൾ ഞങ്ങൾ തിരിച്ച് കയറാണ്. അപ്പോൾ ഡ്രസ്സ് ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ സൗകര്യമുണ്ട്. ആണുങ്ങളൊക്കെ ഇവിടെ തന്നെയൊക്കെ നിന്ന് മാറുന്നുണ്ട്. ഞങ്ങൾ ലേഡീസൊക്കെ അവിടെ പോയി ഡ്രസ്സൊക്കെ മാറി. പക്ഷേ എന്താ പറയുക, ലാസ്റ്റ് ആയപ്പോൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്നതും ഒരു സൂപ്പർ മഴ അങ്ങോട്ട് പെയ്തു. ആ മഴയിൽ കുറച്ച് നേരം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വന്ന റൂട്ട് ഞങ്ങൾക്ക് തിരിച്ച് പോകാൻ പറ്റും. പക്ഷെ അത് എളുപ്പമായിരുന്നു, കാരണം അവിടെ സ്ലിപ്പ് ആവാൻ ചാൻസ് ഉണ്ട്, പാറ ആയതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വേറെ റൂട്ട് സ്റ്റെപ്പ് കയറിയാണ് വന്നത്. പക്ഷെ അത് കുറച്ച് ലോങ് ആണ്. അപ്പോൾ അവിടെ നമുക്ക് വേറൊരു നല്ല മനോഹരമായിട്ടുള്ളൊരു വ്യൂ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുൾ പാറക്കൽ, അതിലൂടെ ഇങ്ങനെ വെള്ളം ഒഴുകുന്നതെല്ലാം ഒരു വ്യൂ ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ കുറച്ച് നേരം കാഴ്ചയൊക്കെ കണ്ടു. അതിനുശേഷമാണ് ഞങ്ങൾ മടങ്ങിയത്. അപ്പോൾ പോകുന്ന റൂട്ട് തിരിച്ചു പോകുമ്പോൾ ഞാൻ പറഞ്ഞ ടോപ്പിൻ്റെ അവിടെ നിന്ന് നമുക്ക് നടന്നു പോകണമെങ്കിൽ പോകാം. പക്ഷെ 3 കിലോമീറ്റേഴ്സ് നടപ്പുണ്ട്. ഇപ്പം ഞങ്ങൾ ഈ പോകുന്ന വഴി ഇങ്ങനെ ഇറക്കുവാണ്. അതല്ലാതെ ജീപ്പ് സൗകര്യം ഉണ്ട് കേട്ടോ. അപ്പോൾ ജീപ്പ് അവിടെ നമുക്ക് നമ്പർ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജീപ്പ് വന്ന് നമ്മളെ പിക്ക് ചെയ്യുകയൊക്കെ ചെയ്യും. നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് കൊണ്ടേ ആക്കും. പക്ഷേ ഞങ്ങൾ വരുന്നതിന് മുമ്പ് ഓൾറെഡി ഒരു 3 ഗ്രൂപ്പ് ബുക്ക് ചെയ്തു. അതുകൊണ്ട് ഞങ്ങൾ അവിടെ പിന്നെ പോസ്റ്റ് ആവുന്നത് ഞങ്ങൾ നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നടന്ന് ഇറങ്ങിയാണ് ഞങ്ങൾ താഴെ എത്തിയത്. മഴ വന്നുകൊണ്ട് കുറച്ച് ലാഗായി. അപ്പോൾ ഇതാണ് നമ്മൾ തിരിച്ചിറങ്ങുന്ന റൂട്ട്. ഫ്രണ്ട്സ്, ഇതാണ് ജീപ്പ്. ഞാൻ പറഞ്ഞില്ലേ ജീപ്പൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ. ഇതുപോലെ നമുക്ക് ജീപ്പ് സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴി ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. ഉച്ചയ്ക്ക് ലഞ്ചൊന്നും കഴിച്ചില്ല. ഈവനിങ് 6 മണിയായപ്പോഴാണ് ഞങ്ങളുടെ ലഞ്ച് കഴിക്കുന്നത്. അപ്പോൾ അൽഫാമൊക്കെ കഴിച്ച് എല്ലാവരും എൻജോയ് ചെയ്ത് എല്ലാവരും ഹാപ്പി ആയിരുന്നു കേട്ടോ. വാട്ടർഫോൾസ് ശരിക്കും എല്ലാവരും എൻജോയ് ചെയ്തു. അപ്പോൾ ഇതുവരെ വരാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വരണം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, എല്ലാവരും എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ ഫ്രണ്ട്സ്.